ഹലോ, ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണെന്ന്. റെസിൻ ആർട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എംബ്രോയ്ഡറി ഹൂക്സ് ആണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഇസപ്രിപ്പൈൽ ആൽക്കഹോളാണ്. നമ്മൾ റെസിനിൽ വരുന്ന ബബിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്പ്രേ ആണ്. 4 സൈസിലുള്ള എംബ്രോയ്ഡറി ഹൂക്സ് ആണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ അതിൻ്റെ ബേസും കൂടെ ഉണ്ട്. MDFിലുള്ള ബേസാണ് വരുന്നത്. ലാസ്റ്റായിട്ട് കുറച്ച് ബീച്ച് സ്റ്റോണും കൂടെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ബീച്ച് തീമിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അതിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത്ര സാധനങ്ങളാണ് ഞാനിതിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. താങ്ക് യു.